കഥ മലയിരമ്പി. ചീങ്കണ്ണിപ്പുഴയുടെ ഓരത്ത് തലയുയർത്തി നിൽക്കുന്ന അരയാഞ്ഞിലിയുടെ ഉച്ചിയിലെ പൊത്തിൽ നിന്നും മലയിരമ്പി ഒന്നു പാടി. അവളുടെ പാട്ടും അടിക്കാടിൻ്റെ തലപ്പിലൂടെ ഒഴുകുന്ന കാറ്റും പരസ്പരം വാരിപ്പുണർന്ന് താഴെ ചീങ്കണ്ണിപ്പുഴയുടെ ഓളങ്ങളെ മെല്ലെ തലോടി. പൊത്തിനകത്തെ മരച്ചീളുകൾ ചീന്തിയെടുത്ത് ഒതുക്കി വെക്കുന്നതിനിടയിൽ മലയിരമ്പി കഠാര പോലെ നീണ്ട തൻ്റെ ചുണ്ട് പൊത്തിന് വെളിയിലേക്കിട്ടു. ദൂരെ വള്ളിപ്പടർപ്പോട് ചേർന്ന പൊന്തക്കാട്ടിനു മുകളിലെ ചെമ്പട്ടുപോലെ ചുവന്ന തളിരിലകളിലേക്ക് നോക്കി അവൾ വീണ്ടും പാടി. അരയാഞ്ഞിലി മരത്തിൻ്റെ ഏതോ ശിഖരത്തിൽ നിന്നും ഉയർന്നു വന്ന മറുപാട്ട് അവളുടെ പാട്ടിനൊപ്പം ചേർന്നു. കരിംകൊമ്പനെപ്പോലെ തല ഉയർത്തി നിൽക്കുന്ന പാറക്കെട്ടുകൾക്കിടയിലൂടെ നൂർന്നിറങ്ങി കുതിച്ചു പായുന്ന ചീങ്കണ്ണിപ്പുഴയുടെ ഓളങ്ങളും പാടി. ആ പാട്ടിൻ്റെ താളം ജീവൻ്റെ തുടർച്ചയാണോ, അതോ കാടിൻ്റെ തുടർച്ചയോ? അതുമല്ല, ഏതോ ചിറകടിയുടെ പ്രതീക്ഷയാണോ? ദീർഘവൃത്താകൃതിയിൽ ചാണകപ്പച്ച നിറമുള്ള ഇലച്ചാർത്തുകൾക്കിടയിൽ നിന്നും ചാത്തൻ വെളുത്ത പട്ടകളുള്ള തൻ്റെ കറുത്ത ചിറകുകൾ വിടർത്തി ഇരുന്ന ചില്ലയിൽ നിന്നും ഒന്നു ചാടി 5-6 തവണ ചിറകടിച്ചു. പിന്നെ പതുക്കെ ഒഴുകി പറന്നു പൊത്തിനരികിലേക്ക്. ചാത്തപ്പ, ഞാൻ ആകെ തളർന്നു. നീരുവറ്റിത്തളർന്ന തൊണ്ടയിൽ നിന്നും ഉതിർന്നു വന്ന വാക്കുകൾക്ക് മുമ്പിൽ ചാത്തൻ ഒന്നു മൂളി. മരച്ചീളുകൾ ചീന്തിയെടുത്ത് എൻ്റെ ചുണ്ടുകൾ തളർന്നുപോയി. അങ്ങനെ പറയരുത് പെണ്ണേ, എല്ലാം നമ്മുടെ കുഞ്ഞിനു വേണ്ടിയല്ലേ. ചാത്തപ്പൻ അത് പറയാം. നീണ്ട ചുണ്ട് തൻ്റെ ഇണക്ക് മുന്നിലേക്ക് നീട്ടിവെക്കുന്നതിനിടയിലായിരുന്നു അവളുടെ പരിഭവം. ചാത്തൻ മറുപടി ഒന്നും പറഞ്ഞില്ല. മലയിരമ്പിയും പിന്നീട് ഒന്നും മിണ്ടിയില്ല. തനിക്ക് മുന്നിലേക്ക് നീട്ടിയ തളർന്ന ചുണ്ടിൽ അല്പം വിടർത്തിയ തൻ്റെ ചുണ്ടുകൾ കൊണ്ട് ചാത്തൻ മെല്ലെ തലോടി. കറുത്ത തൂവലുകൾക്കിടയിൽ കുളിര് കോരിയപ്പോൾ മലയിരമ്പി പൊത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി പതുക്കെ ചിറകടിച്ചു. പിന്നെ ഒഴുകി പറന്നു. പിന്നാലെ ചാത്തനും പറന്നു. ചീങ്കണ്ണിപ്പുഴയുടെ ഒഴുക്കിനൊപ്പം അവർ പറന്നു. മലമുഴങ്ങുമാർ ഉച്ചത്തിൽ ഉയർന്ന അവരുടെ ചിറകടിയുടെ താളം കാട്ടിൽ അലിഞ്ഞലിഞ്ഞില്ലാതായി. പാൽനിര പുതച്ച് ചീങ്കണ്ണിപ്പുഴ ഒഴുകി. പാറക്കല്ലുകൾക്കിടയിൽ വളർന്ന് ഒഴുക്കിനെ ചെറുത്തു നിൽക്കുന്ന പച്ചത്തലപ്പും ചീങ്കണ്ണിപ്പുഴയിലെ ഓളങ്ങളും എന്തൊക്കെയോ സ്വകാര്യം പറയുന്നുണ്ടായിരുന്നു. ചേക്കുമരത്തിലെ ഓരോ ചില്ലയിലും കിളികൾ പറന്നിരുന്നു. പല ജാതി കിളികൾ, പല വലുപ്പത്തിലുള്ളവ. നിറത്തിലും രൂപത്തിലും ഉണ്ട് മാറ്റം. ചേക്കുമരത്തിൻ്റെ തലപ്പിലേക്ക് ഇരുട്ട് കോരി ഒഴിച്ചപ്പോൾ ചേക്കുമരം ഉറങ്ങി. ചേക്കേറിയ കിളികൾ ഉറങ്ങി. ഓരോ കിളിയും ചുണ്ടും തലയും ചിറകിനടിയിലേക്ക് പൂത്തിവെച്ച് മതിമറന്നുറങ്ങി. അപ്പോൾ മരം ഉണർന്നു. മരത്തലപ്പും ഉണർന്നു. ഉണർന്നിരിക്കുന്ന പടിഞ്ഞാറെ ചില്ലയിൽ 2 കിളികൾ മാത്രം ഉണർന്നു. മലയിരമ്പിയും കട്ടോടം ചാത്തനും. ചാത്തപ്പ, നാളെ ഞാൻ പൊരിക്കത്തിലാകും. ചാത്തൻ മറുവാക്ക് ഒന്നും പറഞ്ഞില്ല. തൻ്റെ വലിയ കിരീടം അല്പം താഴ്ത്തി മലയിരമ്പിയോട് ചേർന്നിരുന്നു. ദൂരെ കൂടണയുവാൻ പോകുന്ന പൂർണ്ണചന്ദ്രൻ്റെ നിലാവെളിച്ചത്തിൽ അവൻ്റെ നോട്ടം അലിഞ്ഞു ചേർന്നു. മലയിരമ്പി സ്വർണവർണ്ണ നിറമുള്ള തൻ്റെ ചുണ്ട് ചാത്തപ്പൻ്റെ ഇരുട്ടുപോലെ കറുത്ത തൂവലുകൾക്കിടയിലേക്ക് പൂർത്തിവെച്ചു. ചാത്തൻ തൻ്റെ വലിയ ചിറകുകൾ വിടർത്തി മലയിരമ്പിയെ തന്നോട് ചേർത്തു നിർത്തി. നിമിഷനേരം അവർ ഒറ്റക്കിളിയായി മാറി. വിടർത്തിയ ചിറകുകൾ ചേർത്ത് വെച്ചു. വെള്ളപ്പട്ടകളുള്ള നീണ്ട കറുത്ത വാലുകൾ അല്പമുയർത്തി അവർ ഇരുവരും ഒരു കിളിയായി മാറി. മഞ്ഞ നിറത്തിൽ 2 ചുണ്ടുകളുള്ള ഒരു കിളി. മാമരത്തലപ്പിലൂടെ ഒഴുകുന്ന കുളിർകാറ്റ് ചീങ്കണ്ണിപ്പുഴയിലെ ഓളങ്ങളോട് എന്തൊക്കെയോ അടക്കം പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒന്നായ കിളികൾ 2ആയി മാറിയപ്പോൾ മലയിരമ്പി തൻ്റെ ചിറകുകൾ ഒന്നു കുടഞ്ഞു. നീണ്ട വാൽ താഴ്ത്തിവെച്ചു. പിന്നീട്
5-6 തവണ ചിറകടിച്ചു. വിടർത്തിയ ചിറകുകൾ നിശ്ചലമായി വെച്ച് വായുവിലൂടെ ഒഴുകിപ്പറന്നു. കൂടെ ചാത്തപ്പനും പറന്നു. ഏതോ കാട്ടുചെടിയുടെ പാകമായ വിത്തുകളെ മാറോട് ചേർത്ത് ചീങ്കണ്ണിപ്പുഴ പിന്നെയും ഒഴുകി. ചീങ്കണ്ണിപ്പുഴയ്ക്കുമപ്പുറം മാമരത്തലപ്പിന്നുമീതെ വെള്ളച്ചേലയുടുത്ത് കുളിരണിഞ്ഞ മാമലകൾ സിന്ദൂരം ചൂടിയപ്പോൾ ചേക്കുമരത്തിലെ കിളികളെല്ലാം പറന്നകന്നു. പുതിയ ഇടങ്ങൾ തേടി, ഇണയെ തേടി, ഈറ്റില്ലം തേടി. അകലങ്ങൾ തേടുന്ന ചിറകടികളുടെ താളം കാട്ടുപച്ചയിൽ ലയിച്ചു ചേർന്നു. ഏതോ പാറക്കെട്ടുകൾക്കിടയിൽ നിന്നും നൂഴ്ന്നിറങ്ങി കുതിച്ചു പായുന്ന രാജവെമ്പാലയെപ്പോലെ അതിവേഗമൊഴുകുന്ന ചീങ്കണ്ണിപ്പുഴ പോലെ മലയിരമ്പി പറന്നു. പിറകെ ചാത്തപ്പനും. ആദ്യ കിരണങ്ങൾ ആവോളം ആഹരിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന കാട്ടുപൊന്തകൾക്കും മാമരത്തലപ്പുകൾക്കും മീതെ അവർ മതിമറന്ന് പറന്നു. ഭൂമിയിലേക്കിറങ്ങി വന്ന തിളങ്ങുന്ന കുഞ്ഞു നക്ഷത്രങ്ങളെപ്പോൾ ചുവന്നു തൊടുത്ത കുഞ്ഞു പഴങ്ങളും ചൂടി നിൽക്കുന്ന ആൽമരച്ചിലയിൽ അവൾ പറന്നിരുന്നു. മലമുഴങ്ങുമാർ ഉച്ചത്തിൽ ചിറകടിച്ച് ആൽമരത്തിനുമീതെ വട്ടമിട്ടു പറന്ന ചാത്തനും അവൾക്കരികിൽ പറന്നിരുന്നു. കഠാര പോലെ നീണ്ട കൊക്കുകൾ കൊണ്ട് ചുവന്നു തുടുത്ത പഴങ്ങളെ ഇറുക്കിയെടുത്ത് ഒന്നൊന്നായി വിഴുങ്ങുന്നതിൽ അവർ മത്സരിക്കുകയാണ്. ഒരു ചില്ലയിൽ നിന്നും മറുചില്ലയിലേക്ക് ചാടിയിരുന്ന് നിശബ്ദരായാണ് അവരുടെ തീറ്റ. ആൽമരച്ചില്ലയിൽ നിന്നും കുയിലുകളും മൈനകളും മറ്റു പലജാതി കിളികളും ചിറകടിച്ചും പാടിയും ബഹളം വെച്ചപ്പോൾ ചാത്തനും മലയിരമ്പിയും പറന്നകന്നു. 2 ജെറ്റ് വിമാനങ്ങളെപ്പോലെ അവർ പറന്നു രസിച്ചു. നീലാകാശത്തെ അടർത്തിയെടുത്ത് തിരുമുടിയിൽ ചൂടി നിൽക്കുന്ന ഞാവൽമരച്ചില്ലയിൽ അവർ പറന്നിറങ്ങി. ഞാവൽമരത്തിൻ്റെ തിരുമുടിയിലെ കുലകളിൽ നിന്നും പഴങ്ങൾ കൊത്തി വിഴുങ്ങി. അവരുടെ മഞ്ഞ ചുണ്ടിലേക്ക് പടർന്നു കയറിയ പഴച്ചാറിൽ ആകാശത്തിൻ്റെ നീലിമ നിഴലിച്ചു. അറബിക്കടലിൽ നിന്നും ഉയർന്നു പൊങ്ങിയ കറുത്ത 2 മേഘങ്ങളെപ്പോലെ അവർ ഇരുവരും ഒഴുകി കാട്ടുപച്ചയിൽ അലിഞ്ഞു ചേർന്നു. കാട്ടുപൊന്തകൾക്കും ഇടതൂർന്നു വളരുന്ന മുളങ്കാടുകൾക്കും അപ്പുറം ചീങ്കണ്ണിപ്പുഴയോരത്തെ അരയാഞ്ഞിലിയുടെ ഉച്ചിയിലെ പൊത്തിലേക്ക് മലയിരമ്പി നൂഴ്ന്നിറങ്ങി. ശരവേഗത്തിൽ കുതിച്ച ചാത്തപ്പനും പൊത്തിനരികിൽ പറന്നിരുന്നു. പൊത്തിനകത്ത് മരച്ചീളുകളും ചളിയും തൻ്റെ പുരീഷവും ചേർത്ത് കുഴച്ചെടുത്ത കുഴമ്പ് ഈർച്ചവാളുപോലെ നീണ്ട തൻ്റെ ചുണ്ടിൽ മലയിരമ്പി കോരിയെടുത്ത് പൊത്തിൻ്റെ വായഭാഗത്ത് ഒതുക്കി വെച്ചു. ഓരോ ഉരുളയും ചേർത്തുവെച്ച് അവൾ പൊത്ത് അടച്ചു. തൻ്റെ ചുണ്ട് വെളിയിലേക്കിടുവാൻ വലുപ്പത്തിൽ ഒരു ദ്വാരം മാത്രം ബാക്കി വെച്ചു. അപ്പോഴും ചാത്തൻ അരയാഞ്ഞിലിയുടെ ചില്ലയിൽ ചേർന്നിരുന്നു. മേഘക്കൂട്ടങ്ങൾ മറക്കുമ്പോൾ ചെറുതായി ചെറുതായി വരുന്ന ചന്ദ്രബിംബം പോലെ മലയിരമ്പിയും ചാത്തൻ്റെ കണ്ണിൽ ചുരുങ്ങി ചുരുങ്ങി വന്നു. ഓരോ ദിവസവും സൂര്യോദയത്തിനു മുമ്പേ ചാത്തൻ പഴങ്ങൾ തേടിയിറങ്ങും. ഓരോ മരച്ചിലയിൽ നിന്നും പഴങ്ങൾ അടർത്തിയെടുക്കും. നീണ്ട ചുണ്ടുകൊണ്ട് അടർത്തിയെടുത്ത പഴങ്ങൾ തൻ്റെ തൊണ്ടയിൽ ഒതുക്കി വെക്കും. പല വലുപ്പത്തിൽ ഉള്ളവ, പല നിറത്തിലുള്ളവ പഴങ്ങളെല്ലാം ഒതുക്കി വെച്ചാൽ ചിറകടിച്ചു പറക്കും അരയാഞ്ഞിലിയിലെ പൊത്തിനരികിലേക്ക്. തൊണ്ടയിൽ ഒതുക്കി വെച്ച പഴങ്ങൾ ഒന്നൊന്നായി എടുത്ത് മലയിരമ്പിയുടെ ചുണ്ടിൽ ഇറുക്കി വെക്കും. മഞ്ഞയും ചുവപ്പും നീലയും നിറത്തിലുള്ള പഴച്ചാറുകൾ മലയിരമ്പിയുടെ ചുണ്ടിൽ ഒലിച്ചിറങ്ങുമ്പോൾ ചാത്തപ്പനെ കുളിരുകോരും. അവർ ഏറെ നേരം ചുണ്ടുകൾ തമ്മിൽ പരസ്പരം ഉരസും. ഒന്നും മിണ്ടാതെ ഇറുക്കിയെടുത്ത് ഒതുക്കി വെച്ച പഴങ്ങളെല്ലാം മലയിരമ്പിക്ക് നൽകിയാൽ ചാത്തപ്പൻ വീണ്ടും പറക്കും. പഴങ്ങൾ തേടി വിശ്രമമില്ലാത്ത പറക്കൽ പകലന്തിയോളം. തളർന്ന ചിറകുകൾ ഒതുക്കി വെച്ച് രാത്രിയായാൽ അരയാഞ്ഞിലിയുടെ ചാഞ്ഞ ചില്ലയിൽ പതുങ്ങിയിരിക്കും. ഉറക്കം നന്നേ കുറവാണ്. പുലരും മുമ്പേ ഉണരും. കാട്ടുപച്ചയിലേക്ക് അരിച്ചിറങ്ങുന്ന വെളിച്ചത്തോടൊപ്പം അവൻ്റെ ചിറകടിയും മുഴങ്ങും. പിന്നെ പഴങ്ങൾ തേടിയുള്ള യാത്രയാണ്. കാട്ടുപഴങ്ങളും കാട്ടിലെ അരയാഞ്ഞിലിയും അരയാഞ്ഞിലിയിലെ പൊത്തും പൊത്തിലെ കിളിയും മാത്രമാണ് ചാത്തപ്പൻ്റെ മനസ്സു നിറയെ. ആകാശയാത്രയ്ക്കിടയിൽ ചെറുതായി ചെറുതായി വന്ന് കറുത്ത തുള്ളിയായി
കാർമേഘക്കൂട്ടങ്ങൾക്കിടയിൽ ഇല്ലാതായ ചന്ദ്രബിംബം വളർന്നു വളർന്ന് വലുതായി വലുതായി വരുമ്പോൾ ചാത്തപ്പൻ്റെ കണ്ണുകൾ പൗർണമിയോളം വളരും. ഇലപ്പച്ചകൾക്കിടയിലൂടെ അടിക്കാടുകൾക്കിടയിലേക്ക് വെളിച്ചം അരിച്ചിറങ്ങുന്നതിനു മുൻപേ ചാത്തപ്പൻ അരയാഞ്ഞിലിയുടെ പൊത്തിനരികിലെത്തി ചിറകുകൾ ഒതുക്കിവെച്ച് മിണ്ടാതിരുന്നു. പൊത്തിനകത്ത് നിന്നും കിളിപ്പാട്ട് ഉയരുമ്പോൾ ചാത്തപ്പൻ്റെ ഉള്ളം കുളിരുകോരും. തികട്ടിയെടുത്ത കോട്ടിയോളം വലുപ്പമുള്ള നീലപ്പഴം ചാത്തപ്പൻ മലയിരമ്പിയുടെ ചുണ്ടിൽ ഇറുക്കിവെച്ചു. ചാത്തപ്പ, പഴങ്ങൾ മാത്രം പോരാ നമ്മുടെ കുഞ്ഞിന്. ഇറുക്കിയെടുത്ത പഴം ഒതുക്കിവെച്ച് കുഞ്ഞിന് നൽകുന്നതിനിടയിൽ ആയിരുന്നു മലയിരമ്പിയുടെ വാക്കുകൾ. ചാത്തപ്പൻ ഒന്നും മിണ്ടിയില്ല. പൊത്തിനകത്തേക്ക് നോക്കിയിരുന്നു. ചാത്തപ്പ, ഒരു പല്ലിയോ തവളയോ ഓന്തോ എന്തെങ്കിലും തീറ്റണം കുഞ്ഞിനെ. എന്തിന്? ചാത്തപ്പനെ പോലെ കരുത്തുള്ള ചിറക് വേണ്ടേ നമ്മുടെ കുഞ്ഞിന്? എങ്കിൽ പഴങ്ങൾ മാത്രം പോരാ ചാത്തപ്പ. പൊത്തിനരികിലിരുന്ന ചാത്തപ്പൻ മറുവാക്ക് പറഞ്ഞില്ല. നീണ്ട ചിറകുകൾ വിടർത്തി പതുക്കെ പറന്നു കടലു തേടി കുതിക്കുന്ന ചീങ്കണ്ണിപ്പുഴയുടെ ഒഴുക്കിനെതിരെ താഴ്ന്നു പറന്നു. ഉൾക്കാട്ടിൻ്റെ കരുത്തിലൂടെ പതുക്കെ പറന്നു. പുതുമഴയിൽ കുളിച്ച് ചീങ്കണ്ണിപ്പുഴ പൊട്ടിച്ചിരിക്കുമ്പോൾ മീനായ മീനുകളെല്ലാം പുഴയിലെ ഒഴുക്കിനെതിരെ നീന്തും. ഈറ്റില്ലം തേടിയുള്ള യാത്രയാണ്. കരയോട് ചേർന്നും പാറക്കല്ലുകളുടെ അരുകു ചേർന്നും കൂട്ടമായുള്ള യാത്ര. ആകാശം പാൽ ചുരന്ന് ഒഴുകുന്നതുപോലെ പാറക്കെട്ടിൽ നിന്നും താഴേക്കു പതിക്കുന്ന വെള്ളച്ചാട്ടം വരെ മീനുകളുടെ യാത്ര തുടരും. ശക്തമായ വെള്ളച്ചാട്ടത്തോട് ചേർന്ന് അവരുടെ യാത്ര അവസാനിക്കും. യാത്ര അവസാനിക്കുന്ന ഇടമാണ് മീൻമുട്ടി. മീൻമുട്ടിയിൽ നുരഞ്ഞു പതയുന്ന വെള്ളച്ചാട്ടത്തിൽ തല ഉയർത്തിയിരിക്കുന്ന പാറക്കല്ലിൽ ചാത്തപ്പൻ പറന്നിരുന്നു. ഒരോന്ത്, അല്ലെങ്കിൽ ഒരു തവള. ഒരേ ഒരു ലക്ഷ്യം മാത്രം. അബി, ദേ ഒരു വേഴാമ്പൽ. മീൻമുട്ടി വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നതിനിടയിൽ ചാത്തപ്പനെ ആദ്യം കണ്ടത് ഗോവിന്ദായിരുന്നു. നീണ്ട കഴുത്തുള്ള ഉരുണ്ട് പച്ച നിറമുള്ള കുപ്പി ഇടതു കൈയിലേക്ക് മാറ്റി ഏതോ മരത്തിൻ്റെ ഉണങ്ങിയ കമ്പെടുത്ത് അബി ഒരേറ്. ഉന്നം തെറ്റിയില്ല. ഉണങ്ങിയ കമ്പ് ചാത്തപ്പൻ്റെ തലയിൽ തന്നെ പതിച്ചു. അപ്രതീക്ഷിതമായേറ്റ ആഘാതത്താൽ ചാത്തപ്പൻ നിലംപതിച്ചു. ഇടതുകൈയിലെ കുപ്പി അബി കോളേജ് ബാഗിൽ തിരുകി വെച്ച് ശരത്തിനു പിന്നാലെ ഓടി. പാറക്കല്ലുകൾക്കിടയിലേക്ക് പതിക്കുന്ന വെള്ളച്ചാട്ടത്തെപ്പോലെ മൂവരും മുന്നോട്ട് കുതിച്ചു. കല്ലുകൾക്കിടയിൽ നിന്നും പിടയുന്ന പക്ഷിയെ വാരിയെടുത്തു. നീട്ടി വളർത്തിയ മുടി ഒതുക്കിവെച്ച് അഭി പക്ഷിയുടെ ചുണ്ടിലേക്ക് ശക്തിയായി ഊതി. നേരത്തെ വലിച്ച സിഗരറ്റിന്റെ വാടയാൽ പക്ഷിയുടെ കണ്ണുകൾ അടഞ്ഞു. ഗോവിന്ദന്റെ തുടയിൽ നിന്നും ചാത്തപ്പൻ ഒന്ന് പിടഞ്ഞു. ചിറകു കുടഞ്ഞു. ഗോവിന്ദന്റെ നീല ജീൻസിലെ പപ്പടവട്ടം ദ്വാരത്തിലൂടെ അവൻ്റെ വെളുത്ത തുടയിൽ വേഴാമ്പൽ തല ചേർത്ത് വെച്ചു. പിന്നെ അനങ്ങിയില്ല. ചലനമറ്റ പക്ഷിയെ ശരത്ത് കോരിയെടുത്ത് കോളേജ് ബാഗിലെ പച്ച കുപ്പിക്കരികിൽ ഒതുക്കി വെച്ചു. കാട് കറുത്ത് രാത്രിയുടെ കരങ്ങളിലേക്ക് തല ചായ്ച്ചു വെച്ചപ്പോൾ ചീങ്കണ്ണിപ്പുഴ നിശബ്ദമായി ഒഴുകി. കാട് ഉറങ്ങി. കാട്ടുകിളികളും ഉറങ്ങി. അരയാഞ്ഞിലിയിലെ കൊട്ടിയടച്ച പൊത്തിൽ മലയിരമ്പി മാത്രം ഉറങ്ങിയില്ല. വിശന്നു തളർന്ന കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് അവൾ ഉറക്കെ പാടി. അവളുടെ പാട്ടിൽ കാടിൻ്റെ കരുത്തുണ്ടായിരുന്നു. കാട്ടാറിൻ്റെ തുടിപ്പുണ്ടായിരുന്നു. നിർത്താതെ പെയ്യുന്ന മഴ പോലെ അവളുടെ പാട്ട് കാട്ടുതലപ്പിൽ ഉതിർന്നുകൊണ്ടേയിരുന്നു. നേരം വെളുക്കുന്നതിനു മുമ്പേ അരയാഞ്ഞിലിയുടെ ചില്ലയിൽ ചിറകടികളുടെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു. വിടർത്തിയ ചിറകുകൾ ഒതുക്കി 7ഓളം വേഴാമ്പലുകൾ ഓരോ ചില്ലയിലും പതുങ്ങിയിരുന്നു. പരസ്പരം നോക്കി. അപ്പോഴും പൊത്തിൽ നിന്നും മലയിരമ്പി പാടുന്നുണ്ടായിരുന്നു. അവളുടെ തളർന്ന പാട്ടിനൊപ്പം ചീങ്കണ്ണിപ്പുഴയും പാടി. ആഞ്ഞിലി മരച്ചില്ലയിലെ ഒരു കിളിയും പാടി. നിർത്താതെയുള്ള കിളിപ്പാട്ടിനൊപ്പം മരച്ചില്ലകളിലെ മറ്റു കിളികളും പാടി. മലമുഴങ്ങുമാർ ഉച്ചത്തിൽ ചിറകടികളും കിളിപ്പാട്ടും ഉയർന്നപ്പോൾ പൊത്തിൽ നിന്നും മലയിരമ്പിയുടെ പാട്ട്
ഒരു തേങ്ങലായി നിലച്ചു. ഓരോ കിളിയും ഓരോ ദിക്കിലേക്ക് പറന്നകന്നു. ചിറകുകൾ നിശ്ചലമാക്കി വെച്ച് കാട്ടുതലപ്പിന്നുമീതെ ഒഴുകി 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 അങ്ങനെ ഒരു കിളി മാത്രം അരയാഞ്ഞിലിയിലെ കൊട്ടിയടച്ച പൊത്തിനരികിലേക്ക് പറന്നിരുന്നു. തൊണ്ടയിൽ കരുതി വെച്ച പഴങ്ങൾ തികട്ടിയെടുത്തു. ഒന്നൊന്നായി പൊത്തിനകത്തേക്ക് നീട്ടിവെച്ചു. മലയിരമ്പി തൻ്റെ കൂർത്ത ചുണ്ടിനാൽ ഓരോ പഴവും ഇറുക്കിയെടുത്തു. ചുണ്ടുകൾ തൊടാതെ, കൊക്കുകളുരുമാതെ, ചുണ്ടുകളുടെ ചൂടുപോലും അറിയാതെ ഓരോ പഴവും ആർത്തിയോടെ കൊത്തിയെടുത്തു. ആദ്യമെടുത്തത് ചുവന്ന പഴമായിരുന്നു. പിന്നെ മഞ്ഞപ്പഴങ്ങൾ, നീലപ്പഴങ്ങൾ. ഓരോ പഴവും ഒതുക്കിയെടുത്ത് കുഞ്ഞിൻ്റെ ചുണ്ടിലേക്ക് താഴ്ത്തിവെച്ചു. കാടുറങ്ങുമ്പോൾ, കൂട്ടിൽ കുഞ്ഞുറങ്ങുമ്പോൾ, ഉറങ്ങാതെ അമാവാസിയുടെ കനത്ത ഇരുട്ടിലേക്ക് മലയിരമ്പി തുറിച്ചു നോക്കും. കാടിനുമീതെ, കുന്നിനുമീതെ പൗർണമിയെ കാത്ത്